ഈ മീൻ ചാടുന്നത് ഒരൊറ്റ മീനും കണ്ടില്ല ആള് വല വീശാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ മീന് ഈ തെരലിൻ്റെ ഇടയിൽ ചാടുന്നത് കാണുമ്പോഴാവും അവർ വീശുക. വലയുമായിട്ടാണ് നിൽക്കുന്നത്. മീനും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം വല വീശിയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. ഒരൊറ്റ വല പോലും പാഴാവരുതെന്നുള്ള രൂപത്തിലാണ് ഇട്ടത്. വെറുതെ വീശിയിട്ടേ. ഇവിടെ ഒരു മീൻ്റെ ഇളക്കം കണ്ടോ? അവിടെ മീൻ മറിയുന്ന കണ്ടോ? അവിടെ മീൻ എത്തിയിരുന്നു. Okay. ഒരു കാലിക്കുട്ടിയും മാത്രമാണ് മൂപ്പർക്ക് കിട്ടിയത്. മീൻ ഒരു മീൻ പോലും കിട്ടിയില്ല. ഈ വല വേസ്റ്റായി.